നമസ്കാരം. ഇന്ന് ലോക പുസ്തക ദിനം. പുസ്തകങ്ങളെയും സാഹിത്യകാരന്മാരെയും ആദരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ഓരോ പുസ്തകങ്ങളും വായനക്കാരന് നൽകുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ചില പുസ്തകങ്ങൾ വായനക്കാരെ രസിപ്പിക്കുന്നു, മറ്റു ചില പുസ്തകങ്ങൾ വായനക്കാരെ പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് പുസ്തകം എന്നത്. ചില പുസ്തകങ്ങൾ നമ്മെ അഗാധമായി ചിന്തിപ്പിക്കുന്നവയുമാണ്. പുസ്തകം ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയും പുസ്തകങ്ങൾ തന്നെയായിരിക്കും. പുസ്തകങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് പോലെ എഴുത്തുകാരുടെ അവകാശങ്ങളും സംരക്ഷിക്കേണ്ടത് പ്രധാനമാണ്. അതിനാൽ ലോക പുസ്തക ദിനവും ലോക പുസ്തക പകർപ്പവകാശ ദിനവും എല്ലാ വർഷവും ഏപ്രിൽ 23 ആഘോഷിക്കുന്നു. വിശ്വസാഹിത്യത്തിലെ അതികായരായ ഷേക്സ്പിയർ, മിഗ്വേൽ ഡി സെവൻഡസ്, ഗാർസിലാസോ ഡേലാവിഗ എന്നിവരുടെ ചരമദിനമാണ് ഏപ്രിൽ 23. ഈ മഹാന്മാരോടുള്ള ആദര സൂചകമായാണ് ഈ ദിനം ലോക പുസ്തക ദിനമായി ആചരിക്കാൻ 1995 യുനെസ്കോ പൊതുസമ്മേളനത്തിൽ തീരുമാനിച്ചത്. സ്പെയിനിലെ എഴുത്തുകാരനായിരുന്ന മിഗ്വേൽ ദ സെവൻഡസിന്റെ ചരമദിനമായതിനാൽ 1923 ഏപ്രിൽ 23 അദ്ദേഹത്തിന്റെ ആരാധകർ ഈ ദിനം പുസ്തക ദിനമായി ആചരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ദിനം പുസ്തക ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ലോക പുസ്തക പകർപ്പവകാശ ദിനം സ്പെയിനിലെ കാറ്റലോണിയയിൽ സാൻ ജോർഡി ദിനമായും പുസ്തകങ്ങളുടെയും റോസാപ്പൂക്കളുടെയും ദിനമായും ആഘോഷിക്കുന്നു. ഈ ദിവസം ദമ്പതികൾ പരസ്പരം പുസ്തകങ്ങളും റോസാപ്പൂക്കളും സമ്മാനിക്കുന്നു. ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞതുപോലെ വായനയാണ് ഒരാളെ പൂർണ്ണനാക്കുന്നത്. അത് മാനുഷിക മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. വായന മരിച്ചില്ലെന്ന തെളിവ് കൂടിയാണ് ഓരോ പുസ്തക ദിനവും. വായന അത് ഓരോ വ്യക്തിയും നിർബന്ധമായി ശീലിക്കേണ്ട ഒന്ന് തന്നെയാണ്. വായനയിലൂടെയാണ് പല അറിവുകളും നമുക്ക് ലഭ്യമാകുന്നത്. അറിവുകൾ ലഭിക്കുന്നതിനായും ചിന്താശേഷി വർദ്ധിപ്പിക്കാനും വായന നമ്മുടെ ജീവിതത്തിലെ പ്രധാന ഘടകമായി മാറേണ്ടതുണ്ട്.